ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 32:16 മുതൽ 30 വരെയുള്ള വചനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ വചന ചിന്തയ്ക്കായിട്ട് എടുക്കുകയാണ്. ജെറമ്യ പ്രവാചകൻ ആധാരം മേടിച്ച് അതിനുശേഷം, ആധാരം നേരിയായുടെ മകൻ ബാറൂക്കിന്റെ കയ്യിൽ കൊടുത്തതിനു ശേഷം കർത്താവിനോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ ഇന്ന് നമ്മുടെ ചിന്തയ്ക്കെടുക്കുക. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയും ധ്യാനവും ഒക്കെയായി കഴിഞ്ഞു പോകുന്ന ഈ നാളുകളിൽ ജെറമ്യ പ്രവാചകന്റെ ഈ പ്രാർത്ഥന ഏറെ ശ്രേഷ്ഠമായി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വചനം നമ്മൾ ചിന്തയ്ക്കെടുക്കുന്നത്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വചനം ഇങ്ങനെ പറയുകയാണ്, ആധാരം നേരിയായുടെ മകൻ ബാറൂക്കിന്റെ കയ്യിൽ കൊടുത്തതിനു ശേഷം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ദൈവമായ കർത്താവെ, അങ്ങാണ് ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ അഭീഷ്ടപ്രകാരം ദൈവം ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കി ദൈവസന്നിധിയിൽ തന്റെ ശൂന്യമായ കരങ്ങളുമായി ചേർന്ന് നിന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ജെറമ്യയെ നമ്മൾ കാണുകയാണ്. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ ഒരു സ്ഥലം തരുന്നതും വീട് തരുന്നതും ഒക്കെ നമ്മുടെ ദൈവമാണ്, എല്ലാം ദൈവമാണ്. പലരും പറയാറുണ്ട് പ്രാർത്ഥിക്കണം, സ്ഥലം മേടിക്കാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കണം, എഴുതി തീർന്ന് കയ്യിൽ കിട്ടുന്നത് വരെ പ്രാർത്ഥിക്കണം. അതെ പ്രിയപ്പെട്ടവരെ, ജെറമ്യ പ്രാർത്ഥിക്കുകയാണ്, ദൈവമായ കർത്താവെ, അങ്ങാണ് ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്, ഒന്നും അങ്ങേക്ക് അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ നമ്മളെ ഏറ്റവും അധികം എന്നെയും നിങ്ങളെയും ഒക്കെ ആശ്വസിപ്പിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു വചനമാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അങ്ങ് ദൈവത്തിന്റെ അസാധ്യതയിൽ, ദൈവത്തിന്റെ സാധ്യതകൾക്കുള്ളിൽ ദൈവം ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? വചനം പറയണം, അങ്ങ് 1000 തലമുറകളോളം കാരുണ്യം കാണിക്കുന്നു. അതെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ എന്റെയും നിന്റെയും ഒക്കെ ജീവിതത്തിലെ കരുണ കാണിക്കലിന് പരിമിതികളുണ്ട്, അസാധ്യതകളുമുണ്ട്. എന്നാൽ നമ്മുടെ ദൈവത്തിന്റെ അനന്തമായ സാധ്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവം തന്റെ പ്രിയപ്പെട്ടവരോട് വലിയ കരുണ കാണിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ജെറമ്യ തിരിച്ചറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക, കർത്താവെ 1000 തലമുറകളോട് അങ്ങ് കരുണ കാണിക്കുന്നു. എന്നിട്ട് കർത്താവിന്റെ നീതിയെക്കുറിച്ച് കൂടി ജെറമ്യ പറയുകയാണ്, എന്നാൽ പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോടും പകരം വീട്ടുകയും ചെയ്യുന്നു. ശക്തനും പ്രതാപവാനുമായ ദൈവമേ, അങ്ങയുടെ നാമം സൈന്യങ്ങളുടെ കർത്താവ് എന്നാണല്ലോ, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണല്ലോ. അവന്റെ ചുറ്റുമുള്ളവർ, അവനോടൊപ്പമുള്ളവർ എണ്ണിയാ തീരാത്ത സൈന്യഗണങ്ങൾക്ക് തുല്യമാണെന്ന് ഞാനും നിങ്ങളും തിരുവചനത്തിലൂടെ, പഠനങ്ങളിലൂടെയൊക്കെ വായിച്ചറിയുമ്പോൾ, ദൈവത്തിന്റെ ആ വലിയ പ്രതാപത്തെയാണ്, ദൈവത്തിന്റെ വലിയ കരുണ, അവന്റെ പ്രതാപത്തെയാണ് ജെറമ്യ വീണ്ടും വാഴ്ത്തി പുകഴ്ത്തുക. അങ്ങ് ആലോചനകളിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ്. നമുക്ക് ഈ വചനമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ അല്പബുദ്ധികൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളെ ഒന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഈ വചനം ഒന്ന് എടുക്കുന്നത് നല്ലതാണ്. കർത്താവ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അനന്ത കരുണ ഏറ്റു പറഞ്ഞിട്ട് ജെറമ്യ പറയും, കർത്താവെ അങ്ങ് ശക്തനും പ്രതാപവാനുമാണ്. വീണ്ടും പറയാണ്, അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ്. നമുക്കറിയാം നമ്മുടെ ദൈവത്തിന്റെ ആലോചന എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് നമ്മളൊക്കെ പറയും കർത്താവിനോട് ആലോചന ചോദിക്കണം. നമ്മൾ ചിലപ്പോൾ നമ്മളൊരു കാര്യം കണ്ടു, പക്ഷെ ദൈവം കാണുന്നത് അതാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ, അനേകരെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വന്നപ്പോഴും എനിക്കറിഞ്ഞുകൂടാ, ഒരു പക്ഷേ ഞാൻ വലിയ ആളാണെന്ന് പറയാനല്ല, പക്ഷെ ചിലരെങ്കിലുമൊക്കെ പ്രാർത്ഥന ചോദിച്ചു വരുമ്പോൾ അവരോട്, അവരുടെ ബുദ്ധിയിലോ അല്ലെങ്കിൽ അവരോട് ആരെങ്കിലും ഷെയർ ചെയ്തതോ ആയിരിക്കില്ല ദൈവം ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും എന്റെ ഉള്ളിൽ തരിക. അപ്പോൾ ഒരു പക്ഷേ അവർക്കത് വലിയ ഭാരമായിട്ട് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഈ വിദേശത്തൊക്കെ ആയിരിക്കുന്നവർ, ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ ചിലർ പോകാതിരിക്കുന്ന അവസ്ഥകൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ദൈവം കാണിച്ചു തരുന്ന ചില കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ഫാമിലി എന്നോട്, അവരുടെ മൂത്ത കുഞ്ഞിന് ഇച്ചിരി വയ്യാഴികയുണ്ട്. അപ്പോൾ അവർ ആഗ്രഹിച്ചു, അവർ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവിടെ താമസിക്കുന്ന സമയത്താണ് അവർ എന്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വരിക. ഞങ്ങൾ ഇവിടുന്ന് മാറി കുറച്ചു ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ ഓൾറെഡി അവരെല്ലാം തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എന്റെ മനസ്സിൽ അതിങ്ങനെ ഒരു വേലി കെട്ടി നിർത്തിയിരിക്കുന്നതായിട്ട് കാണിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം പോകരുത്, ഇപ്പം പോകരുത്, ഈശോ അത് പോകരുത് എന്നാണ് ഈശോ എന്നോട് പറഞ്ഞ്, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. ഞാനത് കഴിഞ്ഞു 1.5 വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ നാളുകളിൽ എനിക്ക് ആ വ്യക്തിയുടെ ഒരു മെസ്സേജ് ഉണ്ട്. സിസ്റ്ററെ, ഒരു പ്രത്യേക പ്രാർത്ഥനാ സഹായം ചോദിക്കാനാണ് ഞാൻ സിസ്റ്ററിനെ വിളിക്കുന്നത്. അന്ന് ഞങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ച് അവിടെ വന്നു, പക്ഷേ സിസ്റ്റർ പറഞ്ഞു അത് പോകണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമായി മാറി. ഞങ്ങൾ പോയിരുന്നെങ്കിൽ അത് വലിയ സങ്കടത്തിന് ദുരിതത്തിന് കാരണമായി മാറുമായി. ദൈവം ഞങ്ങൾക്ക് ഒരു ആലോചന തന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. എന്നിട്ട് മറ്റൊരു ആലോചനയെ കുറിച്ച് അവരോട് ഷെയർ ചെയ്യുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈശോയുടെ മുൻപിൽ ഇരിക്കുമ്പോൾ ഈശോയുടെ ആലോചനകൾ കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ആലോചനകളോ നമ്മുടെ ചിന്തകളോ അല്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഒരു വ്യക്തി ഒരു തീരുമാനത്തിന് വേണ്ടി പ്രാർത്ഥന ചോദിക്കുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നില്ലെങ്കിൽ ഞാൻ ഒന്നും പറയാറില്ല. ചിലരൊക്കെ എന്നോട് ഒത്തിരി മെസ്സേജ് ഇട്ട് ചോദിക്കാറുമുണ്ട്, സിസ്റ്ററെ സിസ്റ്റർ എന്തുകൊണ്ടാണ് ഒന്നും പറയാതെ, ഈശോ ഒന്നും പറഞ്ഞില്ലേ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ചില സുപ്രധാന തീരുമാനങ്ങളിൽ നമ്മളെല്ലാം ബലഹീനരാണ്. ഈശോ നമ്മളോട് പറയുന്നത് നമ്മൾ പറയും, പറഞ്ഞില്ലെങ്കിൽ അത് പറഞ്ഞില്ലല്ലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ തെറ്റായ ഒരു സന്ദേശം പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് കടത്തിവിടാൻ ഒരിക്കലും ഇന്നോടം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പൊ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതാണ് വചനം. നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനും പിന്നെന്താണ് പ്രവൃത്തികളിൽ ബലവാനുമാണ്. എന്റെ അടുത്ത വചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വചനത്തിലൊന്ന്, ഓരോരുത്തർക്കും അവനവന്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസൃതമായ പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മുടെ ദൈവത്തിന്റെ അനന്ത കരുണയെക്കുറിച്ച്, അവന്റെ ശക്തിയെക്കുറിച്ച്, അവന്റെ ആലോചനയുടെ വലുപ്പത്തെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവം എന്റെ മനസ്സിനോട് നിന്റെ മനസ്സിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഓരോരുത്തർക്കും അവനവന്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസൃതമായ പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രവൃത്തിക്കത്ത് പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ട്. എന്റെ ദൃഷ്ടി, അവന്റെ ദൃഷ്ടി എന്റെ നടപ്പിനും എന്റെ ചെയ്തികൾക്കും മുകളിലുണ്ട് എന്നുള്ള ഒരു ചിന്ത എപ്പോഴും എന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, കണ്ണടച്ച് ഇരുട്ടാക്കി ഞാൻ യാത്ര ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്റെ ചുറ്റുമുള്ള അനേകം പ്രകാശങ്ങൾ, എന്നെ തേടി വരുന്ന പ്രകാശങ്ങൾ എനിക്ക് കാണാൻ പറ്റാതെ പോകുമ്പോൾ ആ ഇരുട്ട് എനിക്ക് എപ്പോഴും നിത്യമായ ഇരുട്ടായി മാറുകയാണ്. അത് ഇന്ന് അനേകം ജീവിതങ്ങളില് ഒക്കെ, പ്രത്യേകിച്ച് വിശ്വാസത്തിന്റെ തലങ്ങളില് ദൈവീകമായ ആ കാഴ്ചപ്പാടുകളില്ലാതെ കടന്നു പോകുന്ന അനേകം ഇരുട്ടിലമർന്ന ജീവിതങ്ങളെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. വചനം പറയുകയാണ്, മനുഷ്യരുടെ ചെയ്തികളിൽ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു. അടുത്ത വചനം, ഈജിപ്തിലും ഇസ്രായേലിലും എല്ലാ ജനതകളിടയിലും ഇന്നോളം അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ച് അവിടുന്ന് പ്രസിദ്ധനായി. ദൈവം ചെയ്ത വൻ കാര്യങ്ങളെ കുറിച്ച് ജെറമിയ വാഴ്ത്തുകയാണ്. അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ഭുജബലത്താലും വിദിതമായ പ്രവൃത്തിയാണ് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു. അവരുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത പാലും തേനും ഒഴുകുന്ന ഈ ദേശം അങ്ങ് അവർക്ക് കൊടുത്തു. ദൈവം കൊടുത്ത വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പിന്നെ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ ജെറമിയ പറയുകയാണ്. നമുക്ക് കർത്താവിന്റെ മുൻപിൽ ഇന്ന് ധ്യാനത്തിനിരിക്കുമ്പോൾ ഈ വചനഭാഗം എടുത്തു വെച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. ദൈവം ചെയ്ത അത്ഭുതങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ ദൈവസന്നിധിയിലേക്ക് കൊടുക്കുക. അവർ അങ്ങയുടെ വാക്ക് കേൾക്കുകയോ നിയമമനുസരിക്കുകയോ ചെയ്തില്ല. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ജീവിതത്തിൽ വന്നുപോയ പാപക്കുറവുകളെ ഏറ്റുപറയുകയാണ് ജെറമിയ. അങ്ങ് ചെയ്യാൻ കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല. അതിനാൽ ഈ തിന്മകളെല്ലാം അവരുടെ മേൽ അങ്ങ് വരുത്തി. ഇതാ, നഗരം പിടിച്ചടക്കാൻ കൽദായർ ഉപരോധ മാർഗം നിർമ്മിച്ചിരിക്കുന്നു. വാളും ക്ഷാമവും പകർച്ചവ്യാധിയും നിമിത്തം ഈ നഗരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, സംഭവിച്ചത് അങ്ങ് കാണുന്നുണ്ടല്ലോ. കൽദായരുടെ നഗരം ഏൽപ്പിക്കപ്പെട്ടിട്ട് സാക്ഷികളെ മുൻനിർത്തി നിലം വാങ്ങുക എന്ന് ദൈവമായ കർത്താവെ അവിടുന്ന് എന്നോട് കൽപ്പിച്ചല്ലോ. ജീവിതത്തില് തകർച്ചകളും ഭാരങ്ങളും ഒക്കെ വരുമ്പോഴും ദൈവത്തിന്റെ ദൃഷ്ടി തങ്ങളുടെ മേൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ട് ദൈവം കൽപ്പിച്ചതുപോലെ ചെയ്യാനുള്ള ഒരു കൃപ കിട്ടിയെന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ജെറമിയ. അപ്പോൾ ഇത്രയും ജെറമിയ പ്രാർത്ഥിച്ചപ്പോ ദൈവം ഒരു മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ കർത്താവ്
ജെറമ്യയോട് അരുളി ചെയ്തു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു തിരുവചനത്തിന്റെ വലിയ ബലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ മുൻപിൽ ഇരുന്ന് നിയോഗങ്ങളും സങ്കടങ്ങളും ഭാരങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ കർത്താവ് നമ്മളോട് പറയും, ഞാൻ സകല മർത്യരുടെയും എന്റെയും നിന്റെയും ഈ കരയുന്ന നിന്റെയും ദൈവമായ കർത്താവാണ്. നിനക്ക് അവിടുത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. നിന്റെ അസാധ്യതകളിൽ സാധ്യതയുള്ള കർത്താവിനെ നീ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. ജെറമ്യ പറയുകയാണ്, കൽദായ തങ്ങളുടെ ദേശം പിടിച്ചടക്കി അവരെ അടിമത്തത്തിലേക്ക് ആക്കുന്ന സമയത്തും ദൈവം ജെറമ്യയോട് പറയുകയാണ്, അവർക്ക് വേണ്ടി നീ നിലം വാങ്ങുക, തിരിച്ചു വന്ന് ഈ നിലത്ത് അവർ അവകാശം സ്ഥാപിക്കുമെന്ന് ദൈവം അവന്റെ ആലോചനയിൽ ജെറമ്യയോട് പറഞ്ഞു വെക്കുന്ന ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നതിനപ്പുറത്ത് തന്റെ ദൃഷ്ടികൾ എന്റെ മേൽ പതിച്ചു വെക്കുന്ന സ്വർഗത്തിന്റെ വലിയ കരുണയിലേക്ക് ചേർന്നിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഈ വചനം കേൾക്കാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് പറയട്ടെ നമ്മളോടും എന്നോടും നിന്നോടും ഒക്കെ പറയട്ടെ, ഞാൻ സകല മറ്റുള്ളവരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം, നമ്മുടെ ജീവിതങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോയുടെ വലിയ കരുണ വലിയ കരുതലെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പരിശുദ്ധാമയോട് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് എതിരേറ്റ് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഇടപെട്ടണേ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. നമ്മൾ ഇന്നലെ കർത്താവിനോട് പറഞ്ഞതാണ്, കർത്താവെ അവിടുന്ന് പ്രവർത്തിക്കാനുള്ള സമയമായി എന്നാണ്. നമ്മൾ ഈശോയുടെ മുൻപിൽ ഇരുന്ന് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം തയ്യാറാകുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങളെല്ലാം കൊടുത്ത് എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ ഹൃദയം, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വിധേയമായിരിക്കുന്ന ഒരു കുഞ്ഞു കൊച്ചിനെ പ്രത്യേകമായിട്ട് നമ്മൾ ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ 2-3 വയസ്സായിട്ടും സംസാരിക്കാൻ പറ്റാത്ത പല കുഞ്ഞുങ്ങൾ നമ്മുടെ UK പല കുടുംബങ്ങളിലുണ്ട്. അവരുടെ അവരെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരുടെ അവസ്ഥകളെ നമുക്ക് പ്രത്യേകം സമർപ്പിക്കാം. ജീവിത പങ്കാളിയുടെ വലിയ അഭിമാനം ഓർത്ത് ഭാരപ്പെടുന്ന ചില ജീവിതങ്ങളുണ്ട്. അവരെല്ലാം പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് പരിപൂർണമായിട്ട് സമർപ്പിച്ച് കർത്താവെ അവിടുന്ന് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഇന്ന് ഇറങ്ങി വന്ന് അവിടുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വചനം പറയുകയാണ്, തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഈശോയുടെ വലിയ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കാം. കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ചേർത്ത് വയ്ക്കാം. വചനം വീണ്ടും പറയുകയാണ്, ജെറുസലേമേ കർത്താവിനെ സ്തുതിക്കുക, സിയോനെ നിന്റെ ദൈവത്തെ പുകഴ്ത്തുക. കർത്താവ് നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകളെ ബലപ്പെടുത്തും, നിന്റെ കോട്ടയ്ക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കും, നിന്റെ അതിർത്തികൾക്കുള്ളിൽ സമാധാനം സ്ഥാപിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഇന്നത്തെ ദിവസത്തെ ഈ മണിക്കൂറിനെ ഈശോയുടെ വലിയ ഒരു പരിശുദ്ധാത്മ ഇടപെടല് നമ്മുടെ എല്ലാം ജീവിതങ്ങളിലെ ഈ കൂട്ടായ്മയിൽ കടന്നു വരുന്ന എല്ലാവർക്കും ആത്മാവിന് മനസ്സിന് ഹൃദയത്തിന് ശാന്തി തിരുവചനത്തിന്റെ വലിയ അഭിഷേകം എല്ലാം കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ഹല്ലേലൂയ എല്ലാ കുടുംബങ്ങളിലും പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് മാറ്റുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ വിഷമങ്ങളും സമർപ്പിച്ച് നമുക്ക് സമർപ്പിക്കുന്നു.
കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒരു മനസ്സോടെ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ ദൈവം ഇന്ന് വിശ്വസിച്ച് ഇടപെടുന്ന ആ വലിയ ഒരു മഹനീയ നിമിഷങ്ങളെ മുന്നിൽ കണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സഭയുടെ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു, അവിടുത്തെ ഏകപുത്രനായ വിശ്വസിക്കുന്നു, ഈ പുത്രൻ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ജീവിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും വിശുദ്ധന്മാരുടെ ഐക്യത്തിൽ പാപങ്ങളുടെ മോചനത്തിൽ ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവനായും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവൻ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുന്ന ഈ സമയത്ത്, ഈശോയെ വാഴ്ത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഈ സമയത്ത് സങ്കീർത്തനം 150 നമ്മളൊന്ന് വായിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിനെ സ്തുതിക്കുവേ, ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവേ. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെല്ലാം നമുക്ക് ചേർത്ത് വെക്കാം. പ്രതാപപൂർണമായ ആകാശ വിധാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവേ. ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവേൻ. അവിടുത്തെ മഹിമ അതിശയത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവേൻ. സങ്കീർത്തനം പറയുകയാണ്, നിങ്ങൾ വീണ്ടും വീണ്ടും നിന്റെ ദൈവത്തെ സ്തുതിക്കുവേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധരങ്ങളെ നമുക്കൊരുക്കാം, നമ്മുടെ മനസ്സിനെ നമുക്കൊരുക്കാം, നമ്മുടെ ശരീരത്തെ നമുക്കൊരുക്കാം, നമ്മുടെ ചിന്തകളെ നമുക്കൊരുക്കാം. ഇന്ന് മുഴുവൻ ഒരുപക്ഷെ ഒത്തിരി സങ്കടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പിടിച്ചു കയറി വന്നിട്ടുള്ളവരായിരിക്കും. ഈശോയെ, ഞങ്ങൾ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കാൻ ആരാധിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുകയാണ് കർത്താവേ. ഞങ്ങളുടെ ഈ രൂപതയെ, ഈ നോമ്പുകാലത്തെ പ്രാർത്ഥനയിലേക്ക് വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ജീവിതങ്ങളെയും സമർപ്പിക്കുന്നു. നമ്മുടെ തിരുസഭ മുഴുവനായി സമർപ്പിക്കാം. ഉക്രൈൻ രാജ്യത്തെ പ്രത്യേകം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ എല്ലാം ദൈവസ്തുതിപ്പിലൂടെ വലിയ ഇടപെടൽ ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിച്ച് കർത്താവിനെ ഒരിക്കൽ കൂടി എല്ലാ മക്കളും ഒരുമിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ ആരാധിക്കുന്നു, കർത്താവേ സ്തുതിക്കുന്നു, കർത്താവേ നന്ദി പറയുന്നു, ആരാധിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു മനസ്സോടെ, ഒരു ഹൃദയത്തോടെ, സർവശക്തിയോടെ ഈശോയെ നിന്നെ ആരാധിക്കുന്നു, നിന്നെ പുകഴ്ത്തുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു, നിനക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. പ്രിയപ്പെട്ട മക്കളെ, കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്നവരുണ്ട് കർത്താവേ. എല്ലാവരുടെയും മേല് അങ്ങയുടെ വലിയ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണേ, അങ്ങയുടെ വലിയ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണേ. എല്ലാ മക്കളിലും വലിയ വിശ്വാസം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. എല്ലാ ജീവിതങ്ങളിലും ദൈവത്തിന്റെ വലിയ കരുണയുണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. മുഴുവനായി വലിയ കർത്താവെ അവിടെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങൾ അങ്ങനെ ആരാധിക്കും. ഇന്ന് നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഈശോ വലിയ ഇടപെടല, സൗഖ്യങ്ങള്, സ്പർശനങ്ങൾ തരുമെന്നുള്ള വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവേ, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അവിടുത്തെ സർവശക്തിയായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കണ്ണുകൾ അടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ലൂക്കായുടെ സുവിശേഷം 18:27 വചനത്തില് ഞാൻ നിങ്ങളുമൊക്കെ എപ്പോഴും കാണാപാഠം പറയുന്ന പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമുക്ക് ആ വചനം ഒന്ന് ഏറ്റു പറയാം. മനുഷ്യർക്ക് കൂടി വിശ്വാസത്തോടെ നമുക്കൊന്ന് ഏറ്റു പറയാം. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നിടത്ത് നിങ്ങളിപ്പോൾ ഈശോയുടെ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, എനിക്ക് വലിയ ഒരു മാനസാന്തരം തരണേ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, എനിക്കൊരു തിരിച്ചറിവ്, ഒരു മനപരിവർത്തനം എനിക്ക് തരണേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ചില മൂടുപടങ്ങളിൽ നിന്ന് പുറത്തു വന്ന് ഒരു വലിയ മനപരിവർത്തനത്തിന് വേണ്ടി നമുക്ക് ഈശോയോട് ചോദിക്കാം. നമ്മൾ എന്നും ഈ കൂട്ടായ്മയിൽ വന്നിരുന്ന് വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളും ഒക്കെ. പക്ഷെ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുക ഹൃദയപൂർവമായ അനുതാപം, മാനസാന്തരങ്ങള്, പരിവർത്തനങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഈശോയോട് ഒന്ന് പ്രാർത്ഥിച്ച്, ഈശോയെ എനിക്കൊരു മാനസാന്തരം തരണേ. ഈശോയെ, വലിയ വിശുദ്ധനാണ്, പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാൻ പാപികളിൽ ഒന്നാമനാണ്, വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനാണ്, അപ്പസ്തോലന്മാരിൽ ഏറ്റവും ചെറിയവനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഹൃദയത്തിന്റെ ഒരു താഴ്മ, ഒരെളിമ, അത് മാനസാന്തരമുള്ളപ്പോഴേ നമുക്കത് കിട്ടുകയുള്ളൂ. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ നോമ്പ് കാലത്ത് എളിയവനായി അവിടുന്ന് കുരിശു ചുമന്ന് കാൽവരിയിലേക്ക് യാത്ര ചെയ്തപ്പോ കർത്താവെ, നീ എളിമയോടെ എല്ലാവരും പരിഹാസ്യനായി നിന്നപ്പോ ഒന്നും പ്രതികരിക്കാതെ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി പാപം നിറഞ്ഞ കുരിശു തോളിലേറ്റിയ യേശുവേ, ഞങ്ങൾക്ക് വലിയ മനപരിവർത്തനം തരണമേ എന്ന് പ്രാർത്ഥിച്ചു മക്കളെ. ഈശോയോട് പറ, ഈശോയെ ഞങ്ങൾക്ക് വലിയ മനപരിവർത്തനം തരണേ കർത്താവെ, ഞങ്ങൾക്ക് മാനസാന്തരം തരണേ കർത്താവെ. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളില് മാനസാന്തരത്തിന്റെ ചില മേഖലകൾ വേണം. നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ ഒരു മാനസാന്തരത്തിന്റെ ചില മേഖലകൾ വേണം. ചിലപ്പോ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിങ്ങൾ ചിലർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കർത്താവേ ഒരു മാനസാന്തരം കൊടുക്കണേ കർത്താവേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടിരുന്നവനാണ് നമ്മുടെ കർത്താവ്, നമുക്കതറിയാം. ഞാനും നിങ്ങളും ഒക്കെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15:ത്തിൽ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവരെ നല്ല ഇടയന്റെ ചിത്രം വായിച്ചു വായിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട്, കരുണയിൽ ആനന്ദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? ആ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിനെ തൊഴിലെടുക്കുന്ന ആ ഈശോ ഇന്ന് എന്നെ തൊഴിലെടുക്കട്ടെ മക്കളെ. നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ എന്റെ ആത്മാവും മനസ്സും ശരീരവും എല്ലാം ശുദ്ധീകരിച്ച് വലിയൊരു മാനസാന്തരം, വലിയൊരു മനപരിവർത്തനം എനിക്ക് തരണേ അപ്പ. എന്റെ കുടുംബത്തിലേക്ക് ആ ഒരു വലിയ തിരിച്ചറിവ് എനിക്ക് തരണേ. പ്രിയപ്പെട്ട എന്റെ മക്കളെ, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമ്മുടെ കുടുംബത്തിലൊക്കെ നമുക്ക് യഥാർത്ഥമായൊരു തിരിച്ചറിവ് കിട്ടാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ എനിക്ക് വലിയൊരു മാനസാന്തരം തരണേ, തിരുവചനങ്ങൾ കൊണ്ട് എന്നെയൊന്ന് ശുദ്ധീകരിക്കണേ, എന്നെയൊന്ന് തിരുത്തണേ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് വചന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയെ എന്നെ തിരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ എന്നെ ഒന്ന് തിരുത്തണേ കർത്താവേ.
കർത്താവെ എന്നെ ഒന്ന് തിരുത്തണം. എല്ലാവരും ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് ആ കുരിശിലേക്ക് നോക്കി ഈശോയോടൊന്ന് പ്രാർത്ഥിച്ച് ഈശോയെ എന്നെ ഒന്ന് തിരുത്തണേ കർത്താവെ, വചനം കൊണ്ട് എന്നെ തിരുത്തണേ ഈശോ. ഈശോയെ എനിക്ക് വെളിപ്പെടുത്തി തരണേ എന്റെ ജീവിതത്തിന്റെ കുറവുകൾ, എനിക്ക് മനസ്സിലാക്കി തരണേ കർത്താവെ. കർത്താവെ എന്നെ തിരുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി നമുക്ക് ഈശോയെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയാ, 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 കർത്താവേ ആരാധിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു. കർത്താവേ വലിയ മനപരിവർത്തനം തരണേ, ഞങ്ങളെ തിരുത്തണേ ഈശോയെ, ഞങ്ങളെ തിരുത്തണേ കർത്താവേ, ഞങ്ങൾക്ക് മനസാന്തരങ്ങൾ തരണേ ഈശോയെ, ഏറ്റെടുക്കണേ ഈശോയെ, തരണയായിരിക്കണേ കർത്താവേ, തരണയായിരിക്കണേ. ഹല്ലേലൂയാ, നിങ്ങളുടെ ദേശത്തെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ഇടവക എല്ലാം ഈശോയ്ക്ക് കൊടുത്തു, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവേ, ഞങ്ങളെ നിങ്ങളെല്ലാം പ്രാർത്ഥിച്ച മക്കളെ ഈ കാലഘട്ടത്തിൽ അനുതാപം എന്ന ഒരു വലിയ ബോധ്യമില്ലാത്തോധം കിട്ടും തരണേ, എനിക്കൊരു പാപബോധം തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത്മാവിന്റെ ഇടപെടൽ ഉണ്ടെങ്കിലേ പാപബോധം പശ്ചാത്താപം, നിർമ്മലമായ ഹൃദയം എനിക്ക് തരണേ കർത്താവേ, എനിക്കൊരു നിർമ്മല ഹൃദയം എന്നെ അനുഗ്രഹിച്ചൊരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർമ്മലമായ ഹൃദയം എനിക്ക് തരണേ, എനിക്ക് പാപബോധം തരണേ, പശ്ചാത്താപം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും കണ്ണുകളടച്ചു കരമന്ദം ചോട് ചേർത്ത് വെച്ച് സ്നേഹത്തോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം. കർത്താവേ മാനസാന്തരം തരണേ, പാപബോധം തരണേ, നിർമ്മലമായൊരു ഹൃദയമെങ്കിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നനി മാനസവും തീർത്തരുൾകൻ ദേവാ, നിർമ്മലമായൊരു ഹൃദയമെങ്കിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നനി മാനസവും തീർത്തരുകൻ കർത്താവേ, വലിയ മാനസാന്തരത്തിന്റെ അനുഭവം തരണേയപ്പ, പാപബോധത്തിന്റെ അനുഭവം തരണേ കർത്താവേ. പ്രിയപ്പെട്ട മക്കളെ കുരിശിലേക്ക് നോക്കി എല്ലാ മക്കളും പ്രാർത്ഥിക്കുന്നു. അത് ഈ ലോകത്തെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഈശോയെ തിരിച്ചറിവ് തരണേ കർത്താവേ. തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നേ, തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നേ, പരിപാവനനെ തിരികയിടുക്കരുതെന്ന്.
നേരായൂരു നൽകി മാനസവും തീർത്തരുൾകണ്ണിൽ ദേവാ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെല്ലാം നമുക്ക് ചേർത്ത് വെച്ച് കർത്താവെ ഇന്നത്തെ വചന ശുശ്രൂഷയിലും കർത്താവെ പ്രാർത്ഥനാ നിമിഷങ്ങളിലൂടെ ഞങ്ങളെ അവിടുന്ന് തിരുത്തണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുകയെന്ന് ഈശ്വരം തിരുത്തണേ കർത്താവേ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ തിരിച്ചു കൊണ്ടുവരണമേ എന്ന് മക്കൾ പ്രാർത്ഥിക്കണം നമ്മുടേതായ ജീവിതങ്ങളിൽ നിന്നും യേശുവിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു കൃപ കർത്താവേ തരണേ ഉൾപ്പടർപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന എന്നെ പിടിച്ചെടുക്കാൻ വേണ്ടി കരം നീട്ടുന്ന എന്നെ കണ്ടെത്താനുള്ള ഒരു കൃപ കർത്താവേ തരണേ എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ യേശോയുടെ വലിയ കൃപ അനുതാപത്തിന്റെ തപമോചനത്തിന്റെ വിശുദ്ധിയുടെ കൃപ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ യേശോയേ നമ്മൾ ചെറിയവരാണ് കർത്താവേ ഞങ്ങൾ നിസ്സാരനാണ് കർത്താവേ വലിയ കൃപ പരിശുദ്ധാത്മാവിന്റെ കൃപ വിശുദ്ധിയുടെ കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കുക എത്ര പ്രാർത്ഥിച്ചാൽ അധികമാകില്ല മക്കളെ വിശുദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അനുതാപത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന രക്ഷകമാം പരമാനന്ദം നീ വീണ്ടും നൽകണമെന്നാഥ കന്മഷമിയലൊരു മനമെന്നിൽ ചിന്മയരൂപ തന്നിടുക നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥ നേരായൊരു നളി മാനസവും ദേവാ നേരായൊരു നളി മാനസവും തീർത്തരുളുകന്നിൽ ദേവാ തിരിച്ചറിവ് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ ആരാധിക്കുന്നു എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ വിളിച്ച് വിളിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ എല്ലാ മക്കളും നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചേ നമ്മുടേതായ സെക്യൂരിറ്റി ഒന്ന് പുറത്തു വരാൻ ഇഷ്ടപ്പെടാതെ ഞാൻ ഓക്കെയാണെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയൊക്കെ നമുക്കുണ്ട് എല്ലാം നിസ്സാരവൽക്കരിക്കുന്ന ഒരു പ്രവണതയൊക്കെ എനിക്ക് നിങ്ങൾക്കും ഉണ്ട് അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കണം പക്ഷേ ഈ നോമ്പ് കാലത്ത് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച കർത്താവേ നീ ചെന്ന് കുരിശെടുത്തതുപോലെ നിനക്ക് വേണ്ടി ഒരു കുരിശെടുക്കാൻ ഒരു കൃപ എനിക്ക് തരണേ കണ്ണുകളടച്ച് ഈശോയുടെ കുരിശിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ചേർത്ത് വെച്ച് ആ കുരിശിന്റെ കൃപ എല്ലാത്തിനും മരിച്ച് ഈശോയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു കൃപ ചോദിച്ച് കർത്താവിനെ നമുക്ക് എല്ലാവർക്കും ആരാധിക്കാം കർത്താവെ എന്നെ ഒന്ന് മാറ്റിയെടുക്കണേ ഈശോയെ എൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റിയെടുക്കണേ കർത്താവെ ഞാൻ എന്താ ഈ ലോകത്തായിരിക്കുമ്പോൾ വ്യക്തമായൊരു തിരിച്ചറിവ് അപ്പാ എനിക്ക് തരണേ എൻ്റെ പൊന്നു തമ്പുരാന് എനിക്കൊരു തിരിച്ചറിവ് തരണേ എല്ലാവരും ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് എവിടെയൊക്കെയാണ് നമുക്ക് തിരിച്ചറിവില്ലാതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് വ്യക്തമായ ബോധ്യങ്ങളില്ലാതെ പോകുന്നത് നമ്മൾ ഭൗതികതയിൽ ഇങ്ങനെ തള്ളിത്തടഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ ഈശോയെ പാടില്ലപ്പ ശുദ്ധീകരിക്കണേ ഈശോയെ പുതിയ ഹൃദയം നൽകണേ കർത്താവെ പുതിയ വ്യക്തിത്വം നൽകണേ അപ്പ നിർമ്മലമായ ഹൃദയം തന്ന്
വചനം കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണേ, തിരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കും. എല്ലാവരും ഉള്ളൊരുകി ഈശോയുടെ കുരിശിലേക്ക് കെട്ടിപ്പിടിച്ച് ഒന്ന് ഹൃദയം ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഈശോയെ ശുദ്ധീകരിക്കണേ, ഈശോയെന്നെ ശുദ്ധീകരിക്കണേ കർത്താവേ, വലിയ വിശുദ്ധി എനിക്ക് തരണേ, തിരുത്തല് തരണേ കർത്താവേ. ആഗ്രഹിച്ച് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. എല്ലാവരും കുരിശിലേക്ക് ജീവിതം ചേർത്ത് വെച്ച് നോമ്പ് കാലത്ത് തിരിച്ചറിവ് വ്യക്തമായ ബോധ്യങ്ങൾ കൃപകള് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധി വിശുദ്ധി വിശുദ്ധിയാം പരിച അചയമാമൊരു പരിച നിർമ്മല ഹൃദയ ഭാഗ്യവാന്മാർ ദൈവത്തെ അവർ കാണും. വിശുദ്ധി വിശുദ്ധി വിശുദ്ധിയാം പരിച അചയമാമൊരു പരിച നിർമ്മല ഹൃദയ ഭാഗ്യവാന്മാർ ദൈവത്തെ അവർ കാണും. ഈശോയെ ഞങ്ങളുടെ ജീവിതങ്ങളെല്ലാം മാറ്റണേ, ഈശോയെ ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യങ്ങൾ തരണേ, ഈ ലോകത്തിൽ നിന്ന് കുറച്ചുകൂടെ ഞങ്ങളെ മാറ്റി സ്വർഗീയരാക്കണേ. നിന്നെ വിളിച്ചവൻ പരിശുദ്ധനെങ്കിൽ നീയും പരിശുദ്ധനായിടയണം. നിന്നെ വിളിച്ചവൻ പരിശുദ്ധനെങ്കിൽ നീയും പരിശുദ്ധനായിടയണം. ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ എന്നോട് പങ്കില്ല. വിശുദ്ധി വിശുദ്ധി വിശുദ്ധിയാം പരിച അചയമാമൊരു പരിച നിർമ്മല ഹൃദയ ഭാഗ്യവാന്മാർ ദൈവത്തെ അവർ കാണും. നമ്മളെയും നമ്മുടെ രൂപതയെയും ഉയർന്ന പിതാവിനെയും എല്ലാ വൈദികരെയും നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈ നോമ്പ് കാലത്ത് വലിയൊരു പരിവർത്തനം, മാനസാന്തരങ്ങൾ ഉണ്ടാവാൻ ആഗ്രഹിച്ച് പരിശുദ്ധമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്തുതി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.